എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും MRS ഇലക്ട്രോണിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വേൾപൂൾ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ്റെ ഒരു PCB ആണ് നോക്കുന്നത്. ഇതിൻ്റെ കംപ്ലൈൻ്റ് എന്ന് പറയുന്നത് PE ആണ്. പ്രഷർ സെൻസറിൻ്റെ എറർ ആണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ ഈ പ്രഷർ സെൻസറിൻ്റെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഈ പ്രഷർ സെൻസർ ഇതിൽ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ പവർ സപ്ലൈ അഴിച്ചിട്ടാണ് ഞാൻ കണക്ഷൻ കൊടുക്കേണ്ടി വന്നത്. ഇതിൽ ഈ ടൈപ്പ് ബോർഡിൽ നോക്കാൻ വേണ്ടി അത് അഴിച്ച് ഇത് വന്നപ്പോഴത്തേക്കും ഫുള്ള് വാക്സ് ഒലിച്ചിറങ്ങുന്ന ഒരു പരുവായിരുന്നു. അങ്ങനെ പിന്നെ ഒരു 2 ദിവസത്തേക്ക് വാക്സ് കളയാൻ വേണ്ടിയിട്ട് 2 ദിവസത്തേക്ക് ഫുള്ള് അഴിച്ചിട്ടേക്കായിരുന്നു. വാക്സൊക്കെ കുറേയൊക്കെ അങ്ങ് ഒലിച്ചിറങ്ങി പോയിട്ടുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ അതുകൊണ്ടാണ് ഈ പേപ്പർ ഇട്ടിരിക്കുന്നത്. ഈ പേപ്പറിൽ തന്നെ കാണാം ഒരുപാട് വാക്സ് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഇത് എങ്ങനെ ഓൺ ചെയ്ത കംപ്ലൈൻറ്റ് ഞാൻ പവർ കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഓൺ ചെയ്യാം. അപ്പോൾ ഇത് ഓണായി P1 എന്ന് കാണിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് സ്റ്റാർട്ട് കൊടുത്ത് നോക്കാം. സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ PE എന്നുള്ള ഒരു എററാണ് കാണുന്നത്. തലയരിച്ച് പിടിച്ചിരിക്കുന്നതുകൊണ്ടാണ്. പിന്നെ ഈ ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്, P സ്റ്റഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ്. നമ്മൾ പ്രഷർ സെൻസർ കണക്ട് ചെയ്ത് കഴിഞ്ഞാലും ഈ ഒരു കംപ്ലൈൻറ്റ് തന്നെയാണ് ഇത് കിടക്കുന്നത്. അതിന് മുന്നേ ഇതിനകത്ത് ഞാനൊരു വേറൊരു ഫോൾട്ട് എനിക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ഈ പവർ സപ്ലൈയിൽ ഈ 2 കപ്പാസിറ്റർ ഓൾറെഡി നല്ല ചൂടായിട്ടുണ്ട്. ഈ 2 കപ്പാസിറ്ററും ബൾജായി നിൽക്കുകയാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ 2 കപ്പാസിറ്റർ ഒന്ന് മാറാം. ഈ 2 കപ്പാസിറ്റർ ആദ്യം ഇതിനകത്തുനിന്ന് മാറ്റി ആ സെയിം വാല്യൂയിലുള്ള 2 കപ്പാസിറ്റർ ഇടാം. പവർ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കപ്പാസിറ്റർ. ഇതിൻ്റെ ഈ ടോപ്പ് സൈഡ് ബെൻഡായിട്ട് ബോട്ടം ഇതും ബൾജായിട്ടുണ്ട്. ടോപ്പും ബോട്ടവും എല്ലാം ബൾജായി നല്ല ഹീറ്റിംഗ് ആവുന്നുണ്ടായിരുന്നത്. ഇനി ആ സൈഡിൽ സെയിം ഇതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് 4.7 450 വോൾട്ട്. ഇതിൽ ആദ്യത്തെ ഒരു കപ്പാസിറ്റർ ഇടുന്നത് 4.7 400 വോൾട്ട്. അടുത്ത കപ്പാസിറ്ററിൻ്റെ വാല്യൂ 4.7 450 വോൾട്ട്. ഓക്കെ, അപ്പോൾ ആ 2 കപ്പാസിറ്ററും ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടെ ഓൺ ചെയ്തിട്ട് ഇപ്പോഴും ഡയറക്റ്റ് PE എന്നുള്ള എറർ വരുന്നുണ്ട്. ഞാൻ ഇവിടെ കൊടുത്തിരുന്ന ഈ ഒരു പ്രഷർ സെൻസർ കറക്റ്റ് നല്ല വർക്കിംഗ് കണ്ടീഷനിലുള്ള ഒരു പ്രഷർ സെൻസറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പക്ഷേ നിന്നിട്ടും PE എറർ വരുന്നുണ്ട്. അപ്പോൾ PE എറർ നമുക്ക് ഈ പ്രഷർ സെൻസർ ഓക്കെയാണ്. ഇനി ചെക്ക് ചെയ്യാനുള്ളത് 2-3 കാര്യങ്ങളുണ്ട് ചെക്ക് ചെയ്യാൻ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് ഷോർട്ട് ചെയ്തിട്ടിരിക്കുന്നത് ഡോർ സ്വിച്ചാണ് കേട്ടോ. ഡോർ സ്വിച്ചിൻ്റെ കണക്ഷൻ ആയിട്ടാണ് ഇത് ഷോർട്ട് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ പ്രഷർ സെൻസറിൽ വരുന്ന ഈ കണക്ടറിൽ 5 വോൾട്ട് ഗ്രൗണ്ട് സിഗ്നൽ ഇങ്ങനെ 3 വയറാണ് ഇതിൽ വരുന്നത്. ഇതിനകത്ത് ഒരു ബ്ലൂ വിത്ത് ബ്രൗൺ കളർ ഷെയ്ഡ് ഉണ്ടാവും. ഒരു ബ്ലൂ വയറിൽ ഒരു ബ്രൗൺ കളർ ലൈൻ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെയൊക്കെ ഇവിടെയാണ് ഇതിൻ്റെ ഈ കണക്ഷൻ വരുന്നത്. നമ്മളൊരു മൾട്ടിമീറ്റർ ബീപ്പ് മോഡിലിട്ടിട്ട് 1 by 1 ആയിട്ട് ചെക്ക് ചെയ്യണം. അപ്പോൾ ഞാനിപ്പോൾ ബ്ലൂ വിത്ത് ബ്രൗൺ ലൈൻസിൽ കൊടുത്തിട്ട് ഇവിടെ ചെക്ക് ചെയ്തപ്പോൾ കണ്ടിന്യൂറ്റി ഉണ്ട്. അടുത്തത് മജന്ത കളർ
അതിലും കണ്ടിന്യൂറ്റി ഉണ്ട്. അടുത്തത് ബ്രൗൺ ആണ്. ഈ ബ്രൗൺ വയറും കണ്ടിന്യൂറ്റി ഉണ്ട്. അപ്പോൾ ഞാൻ തിരിച്ച് ഇതിൽ കണക്ഷൻ കൊടുത്തിട്ട് വോൾട്ടേജ് ചെക്ക് ചെയ്യണം. വോൾട്ടേജ് ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും വോൾട്ടേജ് ചെക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്? ഈ ഒരു കപ്പാസിറ്ററല്ലേ, ഈ ഒരു കപ്പാസിറ്ററിൻ്റെ നെഗറ്റീവ് സൈഡിൽ നിന്ന് നമ്മൾ നെഗറ്റീവ് പ്രോബ് വയ്ക്കണം. മൾട്ടിമീറ്റർ വോൾട്ടേജ് ഇട്ടിട്ട് കപ്പാസിറ്ററിൻ്റെ നെഗറ്റീവ് പോയിന്റിൽ വെച്ചിട്ട് ഈ മൂന്നെണ്ണത്തിൽ രണ്ടെണ്ണത്തിൽ, അതായത് ഈ ബ്ലൂ വിത്ത് ബ്രൗൺ വയർ ലൈനുള്ളതിൽ 5 വോൾട്ടാണ്, അതിൽ 5 വോൾട്ട് വരണം. ഈ ബ്രൗൺ കളറിൽ ഇതിൻ്റെ ഹാഫ് വോൾട്ടേജ്, സിഗ്നലിൻ്റെ ഹാഫ് വോൾട്ടേജ് വരണം. അതായത് 5ൻ്റെ ഹാഫ് 2.5 ഇതിൽ വരണം. പിന്നെ ഉള്ള ലൈൻ അനുസരിച്ച് ഗ്രൗണ്ടാണ്. ആ ഗ്രൗണ്ട് ചെക്ക് ചെയ്ത് തരാം. അത് നമ്മൾ കണ്ടിന്യൂറ്റി മോഡിലിട്ടിട്ട് അതിൽ ഒരെണ്ണം ഗ്രൗണ്ടാണ്. ഇത് 5 വോൾട്ട്, ഇവിടെ ഹാഫ് വോൾട്ട്. സിഗ്നൽ വരുന്നത് ഇതിൻ്റെ 5 വോൾട്ടിൻ്റെ ഹാഫ് ആയിരിക്കും ഇവിടെ വരുന്നത്. അപ്പോൾ ആദ്യം അതൊന്ന് ചെക്ക് ചെയ്യാം, അത് കറക്റ്റായിട്ട് വോൾട്ടേജ് വരുന്നുണ്ടോ ഇല്ലയെന്ന്. ഓക്കെ, ഇപ്പോൾ കൊടുത്തപ്പോൾ തന്നെ പി എറർ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മൾട്ടിമീറ്റർ വോൾട്ടേജ് മോഡിലിട്ടിട്ട് ഓരോന്നായിട്ട് ചെക്ക് ചെയ്യാം. ഇവിടെ 5 വോൾട്ട് വരുന്നുണ്ട്. ഇവിടെ അതിൻ്റെ പകുതി 5.2ൻ്റെ പകുതി 2.7 വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പ്രഷർ സെൻസറും അതിൻ്റെ സർക്യൂട്ടും ഓക്കെയാണ്, അതിൽ നിന്ന് യാതൊരു പ്രശ്നവും ഇല്ല. പിന്നെ എന്തുകൊണ്ടാണ് ഈ ഒരു എറർ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒരു സിഗ്നൽ സർക്യൂട്ടും കൂടെ ചെക്ക് ചെയ്യാനുണ്ട്. ആ സിഗ്നൽ സർക്യൂട്ട് എന്ന് പറയുന്നത് നമ്മുടെ പവർ സപ്ലൈ നിന്നാണ് പ്രോസസ്സറിലോട്ട് പോകും. പവർ സപ്ലൈയിൽ നിന്ന് പ്രോസസ്സറിലോട്ട് പോകുന്ന ഒരു സിഗ്നൽ സപ്ലൈ ഉണ്ട്. ആ സപ്ലൈ കംപ്ലൈൻ്റ് ആണെങ്കിലും നമ്മൾ ഓൺ ചെയ്ത് സ്റ്റാർട്ട് അടിക്കുന്ന സമയത്ത് ഈ ഒരു എറർ വരും. പക്ഷേ അതിന് മുന്നേ നമ്മൾ ഈ പ്രഷർ സെൻസറിൻ്റെ സൈഡ് കംപ്ലൈൻ്റ് ഇല്ലയെന്ന് ഉറപ്പ് വരുത്തണം. ഇപ്പോൾ നമ്മൾ അത് ഓക്കെയാണ്. ഇനി നമുക്ക് ചെക്ക് ചെയ്യാനുള്ള ഈ എറർ വരാൻ വേറൊരു കാരണം കൂടെയുണ്ട്. ആ കാരണമാണ് ഇവിടെ നിന്നുള്ള ഒരു 2 സിഗ്നൽ പോകും. ഈ 2 സിഗ്നൽ എന്ന് പറയുന്നത് നമ്മൾ റെക്ടിഫൈ ചെയ്യുന്ന, അതായത് നമ്മുടെ AC സർക്യൂട്ട് റെക്ടിഫൈ ചെയ്യുന്നതിന് മുന്നേ തന്നെ ഒരു ലൈനിൽ നിന്ന്, അതായത് ഇവിടെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു ലൈനിൽ നിന്ന് ഒരു ഡയോഡ് ഇട്ടിട്ട് ഇവിടെ ഒരു ഡയോഡ് ഇട്ട് പിന്നെ ഈ ഒരു റെസിസ്റ്റൻസും അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഈ ഡയോഡിൻ്റെ ഈ ഒരു റെസിസ്റ്റൻസിൽ നിന്ന് കയറി ഇവിടെ ഇങ്ങനെ 2 റെസിസ്റ്റൻസ് സീരിയലായിട്ട് ഇട്ടിട്ടുണ്ട്. ഇവിടെ നിന്ന് ഒരു റെസിസ്റ്റൻസ് ഡയറക്റ്റ് ഇട്ട് മൈക്രോ കൺട്രോളറിലോട്ട് പോകും. ഈ ഡയോഡിൽ നിന്ന് 2 റെസിസ്റ്റൻസ് സീരിയലായിട്ട് ഇട്ടിട്ട് മൈക്രോ കൺട്രോളറിലോട്ട് പോകും. അപ്പോൾ ഇതിൽ നിന്ന് രണ്ടാമത്തെ സിഗ്നൽ കട്ടായി കഴിഞ്ഞാൽ, ബ്രേക്കായി കഴിഞ്ഞാലും ഈ ഒരു എറർ കാണിക്കും. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഡയോഡ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിനുവേണ്ടി മൾട്ടിമീറ്റർ നമ്മൾ ഡയോഡ് മോഡലിട്ടിട്ട് 513 കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഡയോഡ് ചെക്ക് ചെയ്യാം. ഇവിടെ 513 കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ ഓംസ് മോഡലിട്ടിട്ട് ഈ ഒരു റെസിസ്റ്റൻസിൻ്റെ വാല്യൂ ചെക്ക് ചെയ്യണം. ഇത് 512K വരുന്നുണ്ട് ഈ ഒരു റെസിസ്റ്റൻസ്. അത് കണക്ക് തന്നെ ഈ ഒരു റെസിസ്റ്റൻസ് 512K വരണം. ഇതിപ്പോൾ 400.499 മെഗാ ഓം വരുന്ന 500K അടുപ്പിച്ചുണ്ട്. അത് കഴിഞ്ഞിട്ട് വരുന്നത് 150 ഓംസ് ആണ്. ഇത് ഈ ഒരു റെസിസ്റ്റൻസിൻ്റെ വാല്യൂ കാണിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ 2.2 മെഗാ ഓം, അതായത് ഈ 150യുടെ റെസിസ്റ്റൻസ് ഓപ്പൺ ആയിട്ടിരിക്കുകയാണ് ഈ ഒരു റെസിസ്റ്റൻസ്. അപ്പോൾ ഈ ഒരു റെസിസ്റ്റൻസ് മാറ്റിയിട്ട് നമുക്കിവിടെ ഒരു 150K റെസിസ്റ്റൻസ് കൊടുക്കാം. ഞാൻ അവിടെ ഒരു 150K വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ വാല്യൂ, ഈ റെസിസ്റ്റൻസിൻ്റെ വാല്യൂ ചെക്ക് ചെയ്ത് നോക്കാം. 150 ഓംസ്. ഈ റെസിസ്റ്റൻസ് ഇട്ടിട്ട് നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം ഇത് ആ കംപ്ലൈൻറ്റ് മാറിയിട്ടുണ്ടോ ഇല്ലയോ എന്ന്.
അപ്പോൾ ഇതാണ് ആ 150 ഓംസിൻ്റെ. ഇനി ഇത് നമുക്കൊന്നും കൂടെ ഓൺ ചെയ്ത് നോക്കാം. നേരത്തെ നമ്മൾ ഓൺ ചെയ്തിട്ട് സ്റ്റാർട്ട് ബട്ടൺ അടിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ഇത് PE എന്നുള്ള എററിലോട്ട് പോകും. ഇനി ആ സെയിം എററിലോട്ട് പോകുന്നുണ്ടോ ഇല്ലയെന്ന് നോക്കാം. ഇപ്പോൾ ഞാനിപ്പോൾ ഇത് ഓണാക്കി പ്രോഗ്രാം 1 കിടപ്പുണ്ട്. ഇതിന് സ്റ്റാർട്ട് കൊടുക്കുകയാണ്. സ്റ്റാർട്ട് കൊടുത്ത ഉടനെ വെള്ളം എടുക്കുന്നതിനുള്ള ആ ഒരു ഇതിലോട്ട് വന്ന, അതായത് ആ എറർ മാറി. അപ്പോൾ ഈ ടൈപ്പ് ബോർഡിലുള്ള ചെയ്യാനുള്ള ഒരു കാര്യമാണ് നമ്മൾ PE എറർ എന്ന് പറഞ്ഞിട്ട് പ്രഷർ സെൻസർ പുതിയ മേടിച്ചിട്ട് കഴിഞ്ഞാലും ഈ ഒരു കംപ്ലൈൻറ്റ് കാണിക്കും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ആ ഒരു പൾസ്, അതായത് ഒരു പ്രോസസ്സറിന് കൊടുക്കുന്ന ഒരു പൾസ് ഉണ്ട്, ഹാഫ് വേവ് റെക്ടിഫയർ എന്ന് വരുന്ന ഒരു DC പൾസ്. ഈ പൾസ് കിട്ടാതെ, പ്രോസസ്സറിന് കിട്ടാതെ വരുമ്പോഴത്തേക്കാണ് ഈ ഒരു PE എറർ വരുന്നത്. പ്രഷർ സെൻസർ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാലും PE എറർ വരും. ഓക്കെ, അപ്പോൾ ഈ ബോർഡ് കംപ്ലീറ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിന് ഇത് കസ്റ്റമറിന് റിട്ടേൺ കൊടുക്കാം. ഇപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി കാണാം. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ എല്ലാവിധത്തിലുള്ള സപ്പോർട്ടും എനിക്ക് തരിക. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോസ്. ബൈ.